ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനീതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. ശ്രീല പ്രഭുപാദ് की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മള് 12 അധ്യായങ്ങള് പഠിച്ചു കഴിഞ്ഞു. ആകെ 18 അധ്യായങ്ങളുള്ളത് 3 പാർട്ടാണ്. ഒന്നാമത്തെ കർമ്മയോഗാണ് അല്ലെ. കർമ്മ ടീച്ചേഴ്സ് അസ് അവർ ഓക്യുപേഷണൽ ഡ്യൂട്ടീസ്. നമ്മുടെ നിയത കർമ്മങ്ങൾ എന്തൊക്കെയാണ് എല്ലാം ചെയ്യുക ഇൻ എ സ്പിരിറ്റ് ഓഫ് ഡിവോഷണൽ ഡിറ്റാച്ച്മെന്റ് ആയിട്ട് അല്ലെ. ഡിവോഷണൽ സർവീസ് ആയിട്ട് ചെയ്യുക, ഡിറ്റാച്ച്ഡ് ആയിട്ട് ചെയ്യുക അല്ലെ. ബന്ധനങ്ങളില്ലാതെ ചെയ്യുക, കാമനകളില്ലാതെ ചെയ്യുക, കർമ്മയോഗമാക്കിയിട്ട് അങ്ങനെ ഭക്തിയിലേക്ക് വരിക. വീണ്ടും 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം. കൃഷ്ണനുമായിട്ട് ആത്മീയ ബന്ധം സ്ഥാപിക്കുക ഭക്തിയുത സേവനത്തിലൂടെ എന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മള് 13-ാമത്തെ അധ്യായം മുതൽ 18 അധ്യായം വരെയൊക്കെ ജ്ഞാനയോഗമാണ് പഠിക്കുന്നത്. 3 ഗുണങ്ങളുടെ മായയുടെ അധീനത്വം തുടങ്ങിയിട്ട് പല കാര്യങ്ങളും ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിനെ ധ്യാനിക്കണ സഗുണ ഭക്തന്മാരാണ് നിർഗുണ ഭക്തരെക്കാട്ടിലും ശ്രേഷ്ഠർ എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് നോക്കി. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി യോഗമാണ്. രാഗാനുഗ ഭക്തി എന്നാണ് അതിനെ പറയുക. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം എല്ലാ ദിനചര്യകളും നമ്മൾ എങ്ങനെ ചിട്ടപ്പെടുത്തണം അല്ലെ. തപശ്ചര്യ ഉണ്ടാവണം, ജപം, പൂജ, ശാസ്ത്ര പഠനം ഇവയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഭക്തിയോഗത്തിലേക്ക് നമുക്ക് വരാം. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അങ്ങനെയും ഭക്തിയോഗത്തിലേക്ക് വരാം. എല്ലാ കർമ്മഫലങ്ങളും കൃഷ്ണാർപ്പണമായിട്ട് കർമ്മഫലത്യാഗത്തിലൂടെ അങ്ങനെ ഭക്തിയോഗത്തിലെത്താം. ഇതൊന്നും സാധ്യമല്ല എന്നുണ്ടെങ്കിൽ ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം. അങ്ങനെ പല പല വഴികളാണ് പറഞ്ഞു തരുന്നത്. പല മനുഷ്യരും പല തലത്തിലാണ് അല്ലെ. അപ്പൊ അവർക്ക് ഏത് ഉപയോഗപ്രദമാവോ ആ രീതി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിൽ പറഞ്ഞു തരാണ് ഭഗവാൻ. ഒരു ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ശത്രുവിനോട് പോലും വൈരയില്ല. ദുഃഖം വന്നാല് ഭഗവത് കൃപയാൽ എത്രയോ തുച്ഛമാണ് എനിക്ക് കിട്ടിയത് എന്ന് കരുതും. കടുത്ത ക്ലേശത്തിലും ശാന്തനായിട്ടിരിക്കും. ഞാൻ ശരീരമാണ് എന്ന് ബോധമില്ല അല്ലെ. ഭഗവത് കാരുണ്യത്താലെ എന്താണോ കിട്ടിയത് അതില് പൂർണ്ണ തൃപ്തി ഉണ്ടാവും. ഭക്തന് കൃഷ്ണനെ കുറിച്ച് അല്ലാണ്ട് വേറൊരു ഭാഷണവും ഇല്ല, സംഭാഷണം ചെയ്യില്ല. ഭക്തിയുത സേവനത്തിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നയാൾക്ക് ഭഗവാൻ സംരക്ഷകനായിട്ടുണ്ടാവും എന്നുള്ള ദൃഢ വിശ്വാസം. അങ്ങനെ ഭഗവാന് പ്രിയരായിട്ടുള്ള ഭക്തന്മാരെ കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചു. ഇനി ഇപ്പൊ നമ്മള് ശരീരം, ജീവൻ, ബ്രഹ്മൻ എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞിരുന്നു അല്ലെ. ആ വാക്ക് ഒന്ന് മാറ്റി പറയാണ് ഇവിടെ. ഈ അധ്യായത്തിന്റെ പേര് പ്രകൃതി പുരുഷൻ, ക്ഷേത്രജ്ഞൻ എന്നൊക്കെ, ക്ഷേത്രജ്ഞ യോഗം എന്നാണ്. അപ്പോഴ് ക്ഷേത്രജ്ഞൻ ഉള്ളതിനാല് ക്ഷേത്രം ഉണ്ട്. അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്നത് എന്താ? ശരീരത്തിനെയാണ് പറയണത്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാലോ ആ ശരീരത്തിനകത്തിരിക്കണ്ടേ അല്ലേ ഒരാള്, ജീവാത്മാവ്. അതാണ് പ്രകൃതി പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ വാക്കുകളുടെയൊക്കെ നിർവചനം ആരായാണ് അർജുനൻ ചോദിക്കാണ്. ഭഗവാൻ അതിന് മറുപടി നൽകുന്നുണ്ട്. ഈ അധ്യായത്തില് ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ജ്ഞാനം, ജ്ഞേയം എന്നൊക്കെ വിശദമാക്കി പറഞ്ഞു തരുന്നുണ്ട്. പ്രകൃതി പുരുഷ സംയോഗ കാരണം പറയുന്നുണ്ട്.
ജ്ഞാനത്തിൽ സ്ഥിതനായവന്റെ ലക്ഷണങ്ങളും ഇവിടെ പറയുന്നുണ്ട്. ഇപ്പൊ ധ്രുവൻ 5 മാസത്തെ തപസ്യ കൊണ്ട് വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചു അല്ലേ? അതിലൊരു ചെറിയൊരു അഹങ്കാരം ഉണ്ടായി അദ്ദേഹത്തിന്, ധ്രുവന്. അപ്പോഴ് ഇതറിഞ്ഞിട്ട് നാരദ മഹർഷി ധ്രുവനെ കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. അവിടെ പർവ്വതം കണക്കിന് എല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോഴേ ചോദിച്ചു, ഇതെന്താ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നേ? അപ്പൊ നീ കാണുന്നുണ്ടോ, അത് നിന്റെ കഴിഞ്ഞ ജന്മങ്ങളിലെ ശരീരത്തിന്റെ എല്ലുകളാണ് അത്. നീ എത്രയോ ജന്മം ഉപാസിച്ച അതിന്റെ ഫലമായിട്ടാണ് നിനക്ക് ഈ ജന്മം ലഭിച്ചത്. അതല്ലാതെ നീ വെറും ഈ ജന്മത്തില് 5 മാസം തപസ്യ ചെയ്തത് കൊണ്ട് നിനക്ക് ഭഗവാനെ കിട്ടി എന്ന് നീ അഹംഭാവം കാണിക്കണ്ട, അഹങ്കരിക്കണ്ട എന്ന് കാണിക്കാനാണ് നാരദ മഹർഷി അങ്ങനെ ചെയ്തത്. അപ്പോ 1-ാമത്തെ ശ്ലോകം അർജുന ഉവാച. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. കഴിഞ്ഞ അധ്യായത്തില് അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തി കണ്ടു. ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങള് ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ കണ്ടു. കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് കണ്ടു നമ്മള്. ഈ അധ്യായത്തില് സംഗ്രഹം അർജുനന്റെ 6 ചോദ്യങ്ങളാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. പിന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനും വിശദമാക്കുന്നു. 5-ന് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. ജ്ഞാനത്തിന്റെ ചോദ്യം 6-ന് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. അറിയേണ്ടത് 1, 2 ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം, ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം, ഇത്രയും കാര്യങ്ങള് ഈ അധ്യായത്തിൽ നമുക്ക് കാണാം. 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ 1 മുതൽ 6 വരെ അധ്യായം കർമ്മം, ജ്ഞാനത്തിന്റെ വേദിയിലെ കർമ്മം, കർമ്മത്തിന്റെ പരിപൂർണത, ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന കർമ്മം, ഭക്തിയോഗം, അത് കണ്ടു. 1 മുതൽ 6 വരെയുള്ള അധ്യായം. 7 മുതൽ 12 വരെ അധ്യായം ഭക്തിയോഗം. 13 മുതൽ 18 വരെയുള്ള അധ്യായത്തിലെ ജ്ഞാനം, ജ്ഞാനത്തിന്റെ പരിപൂർണത, ഭക്തിയോഗം തന്നെ. ഭക്തിയാണ് ഉച്ചകോടിയെങ്കിൽ എന്തുകൊണ്ടാണ് അവസാനത്തെ 6 അധ്യായങ്ങളെ ജ്ഞാനം അവതരിപ്പിക്കുന്നത്? സത്യത്തിൽ മുഴുവൻ ഭഗവത്ഗീതയും ഭക്തിയാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മത്തിലൂടെ ഭക്തി എങ്ങനെ കൈവരിക്കാമെന്ന് ചർച്ച ചെയ്യുന്നു. ജ്ഞാനത്തിലൂടെ അതെങ്ങനെ നേടാമെന്ന് അവസാന 6 അധ്യായങ്ങളിൽ വിവരിക്കുന്നു. മധ്യഭാഗം ഭക്തിയെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നു. കൂടാതെ അധ്യായം 12-ൽ കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ഭക്തരെ ജനന മരണത്തിൽ നിന്ന് കരകയറ്റുന്നത് എന്ന് വിശദീകരിച്ചു. അതിനാൽ അവസാന 6 അധ്യായങ്ങൾ ഭൗതിക ലോകത്ത് നിന്ന് സ്വയം മോചിപ്പിക്കപ്പെടാൻ ആവശ്യമായ ജ്ഞാനം നൽകുന്നു. മായയിൽ നിന്നുള്ള നമ്മുടെ വൈരാഗ്യവും കൃഷ്ണനോടുള്ള നമ്മുടെ അടുപ്പത്തെയും സഹായിക്കുന്നതിന് ജ്ഞാനത്തിന് അതിൻ്റെ ഉപയോഗമുണ്ട്. അതിനാൽ ഭക്തി നേടാനുള്ള ഉപാധിയായി ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ അത് ഭക്തിയുടെ ഭാഗമാകും. 1-ാമത്തെ ശ്ലോകം അർജുനന്റെ ചോദ്യങ്ങളാണ്. 1ഉം 2ഉം ചോദ്യങ്ങള് ഭഗവാനും ഉത്തരം പറയുന്നതാണ്. അപ്പൊ അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഭഗവാൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. അപ്പൊ എന്താണ് ക്ഷേത്രം? ഈ ശരീരമാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. അറിയുന്നവൻ ആരാ? ആത്മാവാണ്. ഉണ്ടായി മറിയുന്ന ആ ശരീരം ഉണ്ടല്ലോ, അതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ക്ഷേത്രജ്ഞൻ എവിടെയിരിക്കണേ? ഹൃദയ ഗുഹയില് ആ ചൈതന്യം ആയിട്ടുള്ള ജീവൻ, അതാണ് ക്ഷേത്രജ്ഞൻ എന്നറിയുന്ന ഒരാൾക്ക് മറ്റൊന്നും പിന്നെ അറിയേണ്ടതില്ല. ഒരു അമ്പലത്തിൽ പോയാല് അവിടെ ക്ഷേത്ര പുരുഷനുണ്ട് അല്ലേ? അമ്പലങ്ങളിൽ പോയാല് എല്ലാ സ്ഥലവും നമ്മൾ ആദരവോടെ വേണം
സമീപിക്കാൻ. പ്രസാദം സ്വീകരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവരിക, അവിടെ എവിടെയൊന്നും ഇട്ടിട്ട് വരരുത് അല്ലേ. അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷേത്രപുരുഷൻ ഉണ്ട്, അമ്പലത്തില് ക്ഷേത്രപുരുഷൻ. അപ്പോ അതുപോലെ തന്നെ നമ്മളുടെ ശരീരം ക്ഷേത്രാണ്, അതിൻ്റെ ഉള്ളിലെ ജീവനാണ് ക്ഷേത്രജ്ഞൻ. ഇപ്പൊ ശാസ്ത്രം പറയണ്ട് ശരീരത്തിനെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ മനസ്സിലാക്കണ്ടേ അല്ലെ. ശരീരത്തിന് ഈ സവിശേഷതകൾ കൊടുത്തതൊക്കെ ആരാണ്? സയൻസ് ആണ് നമുക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. പക്ഷെ ആരാ ഇതൊക്കെ ഉണ്ടാക്കിയത് അല്ലേ? ഈശ്വരൻ എന്നുള്ള ആ സത്യം അത് കുട്ടികളുടെ ഉള്ളില് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഉറപ്പിക്കണം. എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ്, അത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ശ്രീകോവിലിൽ ഇരിക്കുന്ന പുരുഷൻ അത് ക്ഷേത്രജ്ഞൻ, ഈശ്വരൻ തന്നെയാണ്. ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയണത് ജ്ഞാനമാണ് എന്ന് പറയും. ചോദ്യങ്ങളുടെ ഉത്തരാണ് പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി തന്നെയാണ് പുരുഷൻ, ആസ്വാദകനാണ് പ്രകൃതിയുടെ. ക്ഷേത്രം ശരീരാണ്, ക്ഷേത്രജ്ഞൻ പരമാത്മാവാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കലാണ് ജ്ഞാനം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത് ആരാണ്? ആ പരമസത്യം പരമാത്മാവിനെയാണ് നമ്മൾ അറിയേണ്ടത്. ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരം. ആർക്കാണ് ശരീരം കർമ്മവേദിയായിട്ട് ലഭിക്കുന്നത്? ബദ്ധനായ ആത്മാവിനാണ് കർമ്മവേദിയായിട്ടൊരു ശരീരം ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് അവന് കർമ്മവേദി ലഭിക്കുന്നത്? ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഒരു ഭൗതിക ശരീരം കിട്ടുന്നത്. എന്തിനെ ആശ്രയിച്ച് അയാൾക്ക് കർമ്മവേദി ലഭിക്കും? പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട്, അതിനെ ആശ്രയിച്ചാണ് ശരീരം ലഭിക്കുന്നത്. ഭാവാർത്ഥത്തില് ക്ഷേത്രജ്ഞൻ ശരീരത്തെ അറിയുന്നവൻ, ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാം? ശരീരത്തിന്റെ വിവിധ മാറ്റങ്ങള്, അവബോധജന്യമായ ധാരണ ഭഗവത്ഗീതയിലെ 3 വിഭാഗങ്ങളില് നമ്മൾ പറഞ്ഞു. അധ്യായങ്ങള് 18 അധ്യായങ്ങളെ 3 വിഭാഗമാക്കി. ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയുക, അതാണ് ജ്ഞാനം എന്ന് പറയാണ് 3-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയുക. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ശ്രീകൃഷ്ണൻ ക്ഷേത്രജ്ഞന്റെയും ജ്ഞാനത്തെയും നിർവചിക്കുന്നു. 4-ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം: 2-ാമത്തെ ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. 2 ക്ഷേത്രജ്ഞന്മാരുണ്ട്. അതിൽ 2-ാമത്തെ ക്ഷേത്രജ്ഞൻ പരമാത്മാവാണ്, ജീവാത്മാവുമുണ്ട്. 5-ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം: ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും ജീവാത്മാവിനും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള വളരെ സൂക്ഷ്മമായി പഠിക്കുക. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കർമ്മക്ഷേത്രമായിട്ടുള്ള ശരീരം. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനെ അറിയുന്നവൻ. 2 തരം ക്ഷേത്രജ്ഞൻ, പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട്. കൃഷ്ണൻ എങ്ങനെയാണ് അറിയുന്നത്? പരമാത്മാവ് കൃഷ്ണന് വിസ്തരണമാണ്. ഭഗവാൻ വിവരിക്കുന്നു, ഞാനും ക്ഷേത്രജ്ഞനാണ്. പരമാത്മാവ് സർവശരീരങ്ങളിലും കുടികൊള്ളുന്നു. ജീവാത്മാവ് ഒരു ശരീരത്തിൽ മാത്രാണ് എങ്കിലും പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നുണ്ട്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് പറയണത്. സത്തുക്കളാണ് ജീവാത്മാവ്. ചെറുതാണ് അല്ലെ, അണുവാണ്. ആത്മാവിന്റെ വലിപ്പം മുടിയിഴത്തുമ്പിന്റെ 10,000-ത്തിലൊരംശമാണ്. നമുക്കറിയാം. സ്വന്തം ശരീരത്തെ അറിയുന്നവൻ വ്യക്തിഗതനായിട്ടുള്ള ജീവാത്മാവാണ്. അതുപോലെ ജീവാത്മാവ് 2-ാമതായിട്ടേ ഉടമയാവുന്നുള്ളൂ. ഒരു പൗരന് തൻ്റെതായ ഭൂമിയെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ. എന്നാല് പരമാത്മാവിനോ എല്ലാ സ്ഥലത്തെക്കുറിച്ചും അറിവുണ്ട്.
ജീവാത്മാവ് രണ്ടാമത്തെ ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. സോറി, ഇവിടെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായി. ഇപ്പൊ എന്താ നമ്മൾ പഠിച്ചേ? സ്നേഹമുള്ള ഒരു സേവകൻ മേധാവിയാണ്. പരമാത്മാവോ പരിപാലകനായിട്ടുള്ള ദൈവം. പരമാത്മാവ് എന്നറിയപ്പെടുന്നു. അനന്തമാണ് അല്ലെ, വിഭുവാണ്. അപ്പൊ ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്കും സർവാധികാരം, സ്വാമ്യം, മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. അതുപോലെ എല്ലാ ശരീരങ്ങൾക്കും ഭഗവാനാണ് അല്ലേ സർവാധികാരി. ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. സർവപ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. ഒരിക്കലും പിഴ പറ്റുന്നതല്ല. എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനൻ, ആശ്രിതൻ. യജമാനൻ എന്റെ ആശ്രിതനാണ് നമ്മളൊക്കെ. എന്താണ് ക്ഷേത്രം എന്നാണ്. തക്ഷേത്രം യച്ച് യാദൃക്ച യദ്വികാരി യദശ്ച യത് സചയോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. വിശദീകരിച്ച് പറയുന്നില്ല, സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തരാം എന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സംക്ഷേപിച്ച് മാത്രം പറയാമെന്ന് പറഞ്ഞത്? അതാണ് ഇവിടെ. ഋഷിഭിർ ബഹുധാ ഗീതം ഛന്ദോഭിർ വിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർ വിനിശ്ചിതൈ. ഭഗവാൻ പറയാണ്, അനവധി ഋഷിമാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ശാസ്ത്രങ്ങളില്. അപ്പൊ ഭഗവാന് ക്രെഡിറ്റ് വേണ്ട, മുമ്പുള്ളവര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ ശ്വാസാണ് അല്ലെ വേദം, ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഇതി ശുശ്രുമധീരാണാം എന്ന് ഉപനിഷത്തിൽ കാണാം. ധീര ഋഷിമാര് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയാ. അല്ലാണ്ട് ഞാൻ പറയുന്നു എന്നുള്ള രീതിയിലല്ല പറയണത്. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തില് കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിട്ടുമുണ്ട്. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ഏതിൽ നിന്ന് ഇത് ഉത്ഭവിച്ചു എല്ലാം പറഞ്ഞു. ഇനി എന്താണ്? ഈ ഭൗതിക ലോകത്ത് 3 ഘട്ടങ്ങളുണ്ട്. അവബോധത്തിന്റെ ഘട്ടം, സ്വപ്നത്തിലെ അർദ്ധബോധത്തിന്റെ ഘട്ടം, അബോധാവസ്ഥയുടെ ഘട്ടം. എന്നാൽ ഭഗവാനെ, അങ്ങ് ഈ വ്യത്യസ്ത ഭൗതിക ഘട്ടങ്ങൾക്കെല്ലാം അതീതനാണ്. അതിനാൽ അങ്ങ് 4ാമത്തെ മാനത്തിലാണ് നിൽക്കുന്നത്. അങ്ങയുടെ ആവിർഭാവ തിരോഭാവം അങ്ങേക്ക് അപ്പുറത്തുള്ള ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. എല്ലാറ്റിൻ്റെയും പരമകാരണം അങ്ങാണ്. പക്ഷെ അങ്ങേക്ക് ഒരു കാരണവുമില്ല. അങ്ങയുടെ സ്വന്തം ആവിർഭാവ തിരോഭാവങ്ങൾക്ക് അങ്ങ് തന്നെ കാരണമാകുന്നു. ഭഗവാനെ, അങ്ങേക്ക് അതീന്ദ്രിയമായ സ്ഥാനമുണ്ടായിരുന്നിട്ടും അങ്ങയുടെ ഷഡ് ഐശ്വര്യങ്ങൾ കാണിക്കുന്നതിനും അതീന്ദ്രിയ ഗുണങ്ങളെ പരസ്യപ്പെടുത്തുന്നതിനുമായി അങ്ങ് വ്യത്യസ്ത അവതാരങ്ങളായ മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹം, കേശവൻ എന്നിങ്ങനെ അവതരിച്ചു. അങ്ങയുടെ ഭിന്നമായ രൂപത്താൽ അങ്ങ് വ്യത്യസ്ത ജീവജാലങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അങ്ങയുടെ അന്തരംഗ ശക്തിയാൽ അങ്ങ് വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങയുടെ ബാഹ്യശക്തിയാൽ അങ്ങ് ഭൗതിക ലോകമായി പ്രത്യക്ഷപ്പെടുന്നു. അവിടെ പറയണേ, വ്യത്യസ്ത ജീവജാലങ്ങളായിട്ട് ഭഗവാനെ എപ്പോ വേണമെങ്കില് അവതരിക്കാം അല്ലെ, ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം അല്ലെ. ഭഗവാന് എല്ലാത്തിൻ്റെയും പരമകാരണം ഭഗവാനാണ്. അല്ലാതെ സ്വന്തമായിട്ട് എപ്പോ വേണം ആവിർഭവിക്കാം, തിരോഭവിക്കാം, എല്ലാം ചെയ്യാം. അല്ലാതെ നമ്മുടെ പോലെ ബദ്ധാത്മാക്കളായിട്ട് ഭൂമിയിൽ വരികയല്ല ചെയ്യണത്.
വ്യത്യസ്ത അവതാരങ്ങളായിട്ടാണ് ഭഗവാന്റെ അന്തരംഗ ശക്തിയാലാണ് ഇതൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ബാഹ്യശക്തി കൊണ്ടാണ് ഭൗതിക ലോകം ഉണ്ടാവണത് അല്ലെ. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി ഒക്കെ നമ്മൾ പഠിച്ചു അല്ലെ. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ തട്, നദി തട് എന്നൊക്കെ പറയും. ആ തടസ്ഥ ശക്തിയിലാണ് ജീവാത്മാക്കൾ വരുന്നത്. അപ്പൊ ജീവാത്മാക്കൾക്ക് ഭൗതികതയിൽ പോണോ ആത്മീയതയിൽ പോണോ തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ ഈ പിക്ചർ കാണിച്ചിരിക്കുന്നത് ഏത് ഡീറ്റി ആണ്, ഏത് ഭഗവാനാണ് അറിയാമോ? രാധാരമൺ ലാലയാണ്. രാധാരമൺ വൃന്ദാവനിലെ. ആറും ഏഴും ശ്ലോകങ്ങളിൽ പറയുന്നത് 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ക്ഷേത്രം എന്ന് പറഞ്ഞാല്. പ്രപഞ്ച ഘടകങ്ങള് പലതും കൂടിയതാണ് അല്ലെ. 24 ഘടകങ്ങൾ കൂടിയതാണ് എന്നാണ്. മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങള്, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള് അല്ലെ. രൂപം, സ്പർശം, ഗന്ധം, രസം, ശബ്ദം, അങ്ങനെ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രമായിട്ട് പറയണത് എന്നാണ്. ഭാവാർത്ഥത്തില് കേന്ദ്ര വിഷയം അസ്ഥിരമായ ഒന്നാണ് കർമ്മക്ഷേത്രം. എന്നാൽ അതിനുടമയായ ക്ഷേത്രജ്ഞൻ അങ്ങനെയല്ല. അപ്പൊ നമ്മൾ പഞ്ചഭൂതാത്മകമായ ശരീരം നശിക്കും, ക്ഷേത്രം നശിക്കും, പക്ഷെ ആ ക്ഷേത്രജ്ഞൻ നശിക്കില്ല. കർമ്മവേദിയുടെ ഘടകങ്ങള്, 5 മഹാഭൂതങ്ങള്, അതൊക്കെ. അപ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങള് പ്രധാനമായിട്ട് മിഥ്യാഹങ്കാരത്തിന്റെ സ്ഥൂലമായ പ്രതിനിധികളാണ് പഞ്ചമഹാഭൂതങ്ങള്. ഭൗതിക സങ്കല്പത്തിന്റെ അഥവാ അജ്ഞാന വിധേയമായ തമോമയമായ ബുദ്ധിയുടെ ആദ്യ രൂപങ്ങളായ ഇവ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നു. കർമ്മവേദിയുടെ പ്രതിപ്രവർത്തനങ്ങളും മാറ്റങ്ങളും ഒക്കെയാണ്. ചോദ്യം 5 ഉത്തരം നൽകുന്നു. 8 മുതൽ 12 വരെ. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ക്ഷേത്രജ്ഞൻ ആരാണ് എന്നറിഞ്ഞാല് നമ്മുടെ മനസ്സിനെ അതിനനുസരിച്ച് ഒരുക്കാം. ഞാനല്ലാത്തത് ഞാനാണ് എന്ന് നമ്മളിപ്പോ കരുതിക്കൊണ്ടിരിക്കുകയാണ്. ശരീരം അതാണ് ഞാൻ എന്ന് നമ്മൾ കരുതാണ്. ഇങ്ങനെ അഭിമാന ബോധം ഉണ്ടായാല് ഈശ്വരനെ അറിയാൻ നമുക്ക് സാധിക്കില്ല. അഹംഭാവം ആണത്. ഈശ്വരൻ ഓരോരുത്തർക്കും പല കഴിവുകളാണ് നൽകണത്. അതിലൂടെ എന്തൊക്കെയാണ് ഭഗവാന് നമ്മളിലൂടെ സാധിച്ചെടുക്കാനുണ്ട് അല്ലെ. അതിനു വേണ്ടിയാണ് ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളൊക്കെ പറയാണ്. എന്തൊക്കെയാണ് ജ്ഞാനത്തിന്റെ ലക്ഷണം? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കല്, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കള്, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിലെ അക്ഷോഭ്യത, പിന്നെ ഭഗവാനില് നിഷ്കളങ്ക ഭക്തി, ഏകാന്ത സ്ഥലത്ത് ജീവിക്കാൻ ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കല്, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയല്, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കല് എന്നിവ ഒക്കെ ജ്ഞാനമാണ്. ഇതല്ലാത്തതൊക്കെ അജ്ഞാനവുമാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ചിലര് പറയൂലേ, അഹംഭാവം ചിലർക്ക് വളരെ കൂടുതലാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കില് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ ചിലവര് പറയൂലേ. നമ്മളില്ലെങ്കിലാണ് കൂടുതൽ നന്നാവുക അല്ലെ. അഹങ്കാരമാണ് പലവരുടെയും. അപ്പോ പരോപകാരായ ഫലന്തി വൃക്ഷ, പരോപകാരായ വഹന്തി നദ്യ, പരോപകാരായ ദുഹന്തി ഗാവ അല്ലെ. എല്ലാം ഈ മരങ്ങളൊക്കെ വൃക്ഷങ്ങളൊക്കെ പരോപകാരത്തിനായിട്ട് ഫലം നൽകുന്നു. അതുപോലെ നദികളൊക്കെ പരോപകാരത്തിനായിട്ടാണ് അല്ലെ ജലം വഹിക്കുന്നത്. അതേപോലെ പശു
പാല് മറ്റുള്ളവർക്ക് പശു കുടിക്കാനല്ല, അല്ലേ? അതുപോലെ പരോപകാരം ചെയ്യാനും ഒക്കെയുള്ള അഹംഭാവമില്ലാതെ ജീവിക്കാനും ശുചിത്വം, സ്ഥിരത, അങ്ങനെയുള്ള പല പല ഗുണങ്ങള്, അതൊക്കെ ക്ഷാന്തി, അതൊക്കെയാണ് ജ്ഞാനം. അതിലൊന്നും പെടാത്തത് അജ്ഞാനമാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു. ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് വിനയം, ഗർവില്ലായ്മ, അതിനെ കുറിച്ചൊക്കെയുള്ള ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ അർത്ഥത്തിലുള്ളത് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കണം. ഏകാന്തതയിൽ ജീവിക്കാനുള്ള ആഗ്രഹം, ജ്ഞാനത്തിന്റെ പ്രക്രിയ 8 മുതൽ 12 വരെ. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് പരാമർശിച്ചിരിക്കുന്നത്. അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഗുണങ്ങളൊക്കെ വളർത്തിയെടുക്കുക. ഈ അറിവുകൾക്ക് അപ്പുറം ഊഹിക്കപ്പെടുന്നതൊക്കെ അജ്ഞതയാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു. ഇപ്പോ 18 എന്താ പറയണേ? അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവവ്യാപിയുമായിട്ടുള്ള പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. പരമാത്മാവിന് അതീന്ദ്രിയേന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആത്മാവിന് എന്താ അറിയാ? നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രം അറിയാം, അല്ലേ? ഒരു ഭക്തനാണെങ്കിൽ ആത്മാവിനെയും പരമാത്മാവിനെയും അവ തമ്മിലുള്ള ബന്ധം, അല്ലേ? ഭൗതിക പ്രകൃതിയുമായിട്ട് അവയ്ക്കുള്ള ബന്ധം എല്ലാതും ഭക്തന് അറിയാൻ കഴിയും. ഭക്തൻ ഒരു ജ്ഞാനിയാണ്, അല്ലേ? ഭക്തന് അറിവ് ഭഗവാൻ തന്നെ വെളിവാക്കി കൊടുക്കുകയാണ് ഉള്ളിൽ നിന്ന്. അപ്പൊ അറിയേണ്ടതിനെയാണ്, എന്തൊക്കെ അറിവ് നമ്മൾ നേടേണ്ടതുണ്ടോ അതിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്, അല്ലേ? നമ്മുടെ ഉള്ളില് അങ്ങനെ ഉള്ള അറിവ്, അത് തന്നെയാണ് ജ്ഞേയം. എന്താണോ അറിയേണ്ടത് അതാണ് ജ്ഞേയം. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ് അത്. അങ്ങനെ എല്ലാത്തിനെ കുറിച്ചുള്ള ജ്ഞാനം ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കുക ഇവിടെ. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. ആരാണ് അറിയേണ്ടത്? വിജ്ഞാന ബ്രഹ്മം, ജീവാത്മാവാണ് ജ്ഞേയം. ആനന്ദ ബ്രഹ്മം, പരമാത്മാവ് ജ്ഞേയവും അറിയുന്നവനും. അതുപോലെ ജ്ഞേയത്തെ അറിഞ്ഞാലുള്ള ഗുണങ്ങള് എന്തൊക്കെയാണ്? ജീവിതത്തിന്റെ അമൃതം ആസ്വദിക്കാം, അല്ലെ? അറിയേണ്ടവ ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവിനെ കുറിച്ച് വിവരിക്കുന്നു. ജീവാത്മാ പരമാത്മാവിനെ കുറിച്ച് അറിയാം, അവ തമ്മിലുള്ള ബന്ധം അറിയാം. അത് തന്നെയാണ് ജ്ഞേയം. ഭഗവാൻ എല്ലായിടത്തുമുണ്ട് എന്നാണ് ഇവിടെ പറയണത്. സർവത പാണിപാദം തൽ സർവതോക്ഷിശിരോമുഖം സർവത ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നാണ്. അപ്പൊ ഓരോ അണുവിലും ഭഗവത് ചൈതന്യമുണ്ട്, അല്ലേ? നമ്മളെ കെയർ ചെയ്യാനായിട്ട് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ട് ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. സുരക്ഷിതത്വം നമുക്ക് ഉറപ്പ് തരുന്നുണ്ട് ഭഗവാൻ, അല്ലേ? അപ്പൊ നമ്മൾ തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോ നമ്മൾ റൂമൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യും, അല്ലേ? അതിന്റെ ഒന്നും ശരിക്കും ആവശ്യമില്ല ഒരു ഭക്തന്. യോഗക്ഷേമമൊക്കെ ഭഗവാൻ നിർവഹിക്കും, അല്ലേ? ഭഗവാൻ എപ്പോഴും നമ്മളെ കെയർ ചെയ്തുകൊണ്ടിരിക്കണ്ടേ. പക്ഷെ അതൊരു ഉറപ്പ് നമുക്ക് ഉണ്ടാവണം. ഭഗവാൻ അകലെയുമാണ് അടുത്തുമാണ്. തദ്ദൂരെ തദ്വന്തികെ എന്ന് പറയുന്നുണ്ട് ഈശോപനിഷത്തില്. ഭഗവാൻ അകലെ, ധാമത്തില് എത്രയോ അകലെയാണ്. വൈകുണ്ഠ ഗോലോക വൃന്ദാവനത്തില്
പക്ഷേ ഭഗവാൻ നമ്മുടെ അടുത്തുമുണ്ട്, നമ്മുടെ അന്തരംഗത്തിലുമുണ്ട് അല്ലേ? അഭിമന്യു പത്നി ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ രക്ഷിക്കാൻ ഭഗവാൻ പെരുവിരലിന്റെ അത്രത്തോളമായിട്ട് ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു, അങ്ങനെ കുഞ്ഞിനെ രക്ഷിച്ചു. നമുക്ക് ഭാഗവതത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് അല്ലേ? അപ്പൊ ഭഗവാൻ എത്ര ദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ നമ്മുടെ സമീപസ്ഥനുമാണ്. എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്. ഭഗവാനെ നമ്മള് എന്നും കാണുന്നുണ്ട് അല്ലേ? എങ്ങനെയാണ് കാണണേ? 4 കൈകളോടെ അങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നല്ല, നമ്മുടെ 4 പുറവും ഓരോരോ രൂപത്തില് നമ്മുടെ മുമ്പിൽ പല രീതിയിലുണ്ടാവും. ഒരു പശുക്കുട്ടി ജനിച്ചു വീഴുന്നുണ്ട് അല്ലേ? അതിന്റെ കണ്ണുകളില് നോക്കിയാൽ നമുക്ക് ഭഗവാനെ കാണാം. അപ്പൊ ദൈന്യനായിട്ട് കിടക്കണ ഒരു പട്ടി അല്ലേ, അതിനെ കാണുമ്പോ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. ദരിദ്രനായിട്ടുള്ള ഒരു ബാലൻ നടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പല രീതിയില് അവരിലെല്ലാം നമുക്ക് ഭഗവാനെ കാണാം. ശരിക്കും നമുക്ക് ഒരു ദിവസം സാക്ഷാത് ഭഗവാനെയും കാണാനാവും. ഇങ്ങനെ എല്ലാത്തിലും ഭഗവാനെ ദർശിച്ച് ഇവിടെ എന്താ പറയണേ? പരമാത്മാവ് സർവവ്യാപ്തമാണ്. പരമാത്മാവ് സർവവ്യാപ്തമാണ്. ഈ വാക്യം ജീവാത്മാവിനെയല്ല പരമാത്മാവിനെയാണ് വിവരിക്കുന്നതെന്ന് ശ്രീല പ്രഭുപാദർ ശക്തമായി സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഭഗവാൻ സർവവ്യാപ്തമായിട്ടുള്ളത് ജീവാത്മാവല്ല, പരമാത്മാവാണ് എല്ലാവിടെയും വ്യാപിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പൊ ഈ ലോകത്തില് ഭഗവാനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം എന്നാണ് 15ാമത്തെ ശ്ലോകം പറയുന്നത്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഭഗവാനാണ് ത്രിഗുണങ്ങളുടെ യജമാനൻ, പക്ഷേ ത്രിഗുണാതീതനാണ് അല്ലേ? ത്രിഗുണത്തിന് അധീനനല്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്, പക്ഷെ ഒന്നിനോടും ആസക്തിയില്ല. എല്ലാത്തിന്റെയും ഉത്പത്തി സ്ഥാനം പരമാത്മാവാണ്, പക്ഷെ ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. സർവേന്ദ്രിയങ്ങളുടെയും നാഥൻ ഭഗവാനാണ് താനും അല്ലേ? വൈരുദ്ധ്യമായത് എല്ലാ കാര്യങ്ങളും. ക്ഷേത്രജ്ഞന് ഉള്ളതിനാലാണ് ഈ ക്ഷേത്രം പ്രവർത്തിക്കുന്നത് തന്നെ. ആ ജീവൻ പോയി കഴിഞ്ഞാലോ ഈ പ്രവർത്തനം ഇല്ല അല്ലേ? ആ ചൈതന്യം ഇല്ലാണ്ട് ഒന്നും പ്രവർത്തിക്കില്ല. എന്നാൽ ഒന്നിനോടും സക്തമല്ല ആ ബ്രഹ്മം എന്ന് ഉണ്ടായി മറിയുന്നതാണ് ആ ബ്രഹ്മത്തില് അല്ലെ? ഉണ്ടായി മറിയുന്നതാണ് ഈ പ്രപഞ്ചം. വസ്തു എന്നുള്ളത് സ്വരൂപം. ഇപ്പൊ ഈ സിനിമയിലെ കഥാപാത്രത്തെ ഇഷ്ടമുണ്ടെന്ന് പറയും. കഥാപാത്രം എന്ന് പറയുന്നത് ഒരു സ്വഭാവമാണ് അല്ലെ? നടനാണ് സ്വരൂപമായിട്ടുള്ളത്. അതേപോലെയാണ് അപ്പോ ബ്രഹ്മം എന്നുള്ള സ്വരൂപത്തിലേക്ക് ആണ് നമ്മുടെ ശ്രദ്ധ വരേണ്ടത്. അപ്പൊ ക്ഷേത്രജ്ഞനെ അപ്പൊ നമുക്ക് വ്യക്തമായിട്ട് അനുഭവിച്ച് അറിയാൻ സാധിക്കും. 16ാമത്തെ ശ്ലോകം ക്ഷേത്രജ്ഞൻ എന്താണ് എന്നും നമുക്ക് എങ്ങനെ അനുഭവപ്പെടും എന്നുമൊക്കെയാണ് പറയണത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നുണ്ട്. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക കേന്ദ്രങ്ങൾക്ക് അദ്ദേഹത്തിനെ കാണാനോ അറിയാനോ സാധിക്കില്ല. അതിദൂരസ്ഥനാണെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാൻ സംതൃപ്തനായാല് ഈ ലോകം മുഴുവനും സംതൃപ്തി ഉണ്ടാവും ഇല്ല? നമുക്കറിയാം ദുർവാസാവ് ഒരിക്കല് വനവാസ കാലത്ത് പാണ്ഡവരുടെ അടുത്ത് വരികയാണ്. അപ്പൊ ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അക്ഷയപാത്രത്തിൽ ഒന്നും കിട്ടില്ല അല്ലെ? അപ്പൊ ദ്രൗപദി പ്രാർത്ഥിച്ചു ഭഗവാനോട് അല്ലെ? അപ്പൊ ദ്വാരകയിൽ നിന്ന് ആ കാമ്യക വനത്തിലേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ഭഗവാൻ വന്നു അല്ലെ? പാത്രത്തില് എന്തെങ്കിലും ആഹാരം തരൂ എന്ന് പറഞ്ഞിട്ടാണ് കൃഷ്ണൻ വരണേ. അപ്പൊ പറഞ്ഞു, എന്തിനാ എന്നെ പരീക്ഷിക്കണേ? ദുർവാസാവിനും ശിഷ്യർക്കും കൊടുക്കാൻ തന്നെ ഒന്നുമില്ല, അതിനാ ഞാന് കൃഷ്ണനെ വിളിച്ചത് പറഞ്ഞു. അല്ല നോക്കൂ, ഒരു ദാന ഒരു മണി എങ്കിലും അവിടെ ഉണ്ടാവും. അങ്ങനെ അതെടുത്തിട്ട് ഭഗവാൻ കഴിച്ചു. പിന്നീട് ദുർവാസാവിനും കൂട്ടർക്കും ഒന്നും കഴിക്കേണ്ടതായി വന്നില്ല അല്ലെ? എല്ലാം തൃപ്തിയായിട്ടിരിക്കണു. അതുപോലെ ഭഗവാനെ തൃപ്തിപ്പെടുത്തിയാ മതി. ഭഗവാൻ അകത്തും പുറത്തുമുണ്ട്. ചലിക്കുന്നു എന്നാൽ ചലിക്കുന്നില്ല,
ഇന്ദ്രിയങ്ങളാലെ അറിയാൻ സാധിക്കില്ല. അനുഭവത്തിലൂടെ നമുക്ക് ഉണ്ടെന്ന് അറിയാൻ സാധിക്കും. ഈ ദൂരസ്ഥനാണ് യഥാർത്ഥത്തിൽ അടുത്തുള്ള ആളും. അല്ലെ? ലഭിച്ചവർക്ക് തോന്നും ഇത്ര എളുപ്പമാണോ ഭഗവാനെ കിട്ടാൻ? കിട്ടാത്തവർക്കോ വളരെ ദൂരെ. അല്ലെ? ഭക്തർക്ക് സമീപസ്ഥനായിരിക്കും ഭഗവാൻ. അല്ലെ? ദുരാചാരികൾക്കോ ഭഗവാനെ ഒരിക്കലും കിട്ടില്ല എന്നാണ്. അപ്പൊ പരമാത്മാവിനെ കുറിച്ചിട്ട് ഇവിടെ പറയാണ് 17ാമത്തെ ശ്ലോകം. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനാണ്. ഭൂതജാലങ്ങളെ ഒക്കെ നിലനിർത്തുന്നുണ്ട്, അതോടൊപ്പം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും നിലനിർത്തുകയും മൂന്നും ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. വേറെ ആണെങ്കിലും ഈ ബ്രഹ്മം എന്ന് പറഞ്ഞത് അവിഭാജ്യനാണ്. തികച്ചും ഈ എന്താ പറയാ വേദാന്താണ് ഇത്. മനനം ചെയ്യാ, പിന്നെ നിധിധ്യാസം വേണം. അങ്ങനെ ഈ പ്രപഞ്ച ഘടകത്തിന്റെ ഈ ആധാരത്തിനെ കണ്ടെത്തണം നമ്മൾ. അങ്ങനെ വിചാരം ചെയ്യണം. അങ്ങനെ ക്ഷേത്രജ്ഞനെ നമുക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മൾ ആ ക്ഷേത്രജ്ഞനെ മനസ്സിലാക്കേണ്ടത്? അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. പരമാത്മാവ് ഏകനാണ്. പരമാത്മാവ് വിഭജിക്കപ്പെട്ടതായി തോന്നുമെങ്കിലും ഏകനായി സ്ഥിതി ചെയ്യുന്നു. എല്ലാ ജീവജാലങ്ങളെയും നിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും. 18. എങ്ങനെയാണ് ക്ഷേത്രജ്ഞനെ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്നാണ്. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. സർവ ജ്യോതിസുകളുടെയും സ്രോതസ് അങ്ങാണ്. പദാർത്ഥനിഷ്ഠമായിട്ടുള്ള ആ ഇരുട്ടിനെ മാറ്റി നിൽക്കുന്ന അവ്യക്തമായിട്ടുള്ളതും അങ്ങാണ്. അറിവും അറിയേണ്ടതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അല്ലെ? ഞാൻ എന്നുള്ള ആ യഥാർത്ഥ സത്വത്തിന് മരണമില്ല. അതാണ് 80 വയസ്സായാലും ചെറുപ്പക്കാരുടെ പോലെയാണ് സംസാരിക്കുക ഓരോരുത്തരും. അല്ലെ? ഞാൻ ഇപ്പോഴൊന്നും മരിക്കില്ല എന്ന് വിശ്വാസം ഉണ്ടാവും. കാരണം ആത്മാവാണ്. അല്ലെ? ഞാൻ ശരീരമല്ല എന്നുള്ള തോന്നലാണ്. അപ്പൊ ഭഗവാൻ ഈ ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ട് എന്നറിയുന്നതാണ് ജ്ഞാനം. അത് അനുഭവവേദ്യമാകുന്നത് ജ്ഞേയം എന്ന് പറയും. അതറിഞ്ഞവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനാവില്ല. സ്വയം അനുഭവിച്ചിട്ട് തന്നെ അറിയേണ്ടതാണത്. ഇപ്പൊ ഗാഠനിദ്രയിൽ നിന്ന് ഉണരുമ്പോഴ് നമ്മൾ ചിന്തിക്കും ഞാൻ എവിടെയായിരുന്നു എന്നല്ലേ. അപ്പം ആ സമയം മനസ്സിലെ ചിന്തകളൊക്കെ എവിടെ പോയി? അല്ലെ? ഉണരുമ്പോ വീണ്ടും ചിന്തകൾ വരാൻ തുടങ്ങും. അല്ലെ? ഇപ്പോ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. എല്ലാം നിയന്ത്രിക്കുന്നതും എല്ലാം ഭഗവാനാണ്. എന്നാ ഭഗവാൻ ഒരു നിർബന്ധ ബുദ്ധി ഇല്ല കേട്ടോ. ഇപ്പോ മക്കളെ പഠിപ്പില് അവരുടെ ഇഷ്ടത്തിന് വിടുക, അതാണ് നല്ല അച്ഛൻ ചെയ്യുക. അല്ലാണ്ട് നീ ഡോക്ടർ ആവണം, നീ എഞ്ചിനീയർ ആവണം എന്നൊന്നും പറഞ്ഞ് നിർബന്ധം പിടിക്കില്ല. കുട്ടികളെ കുട്ടികളുടെ ഇഷ്ടത്തിന് വിടും. അല്ലെ? ഭഗവാനും അതുപോലെയാണ്. ധാമത്തിലേക്ക് നിങ്ങൾക്ക് വരാം, പക്ഷെ വരണമെങ്കിൽ വന്നോളൂ. എങ്ങനെയൊക്കെ നല്ല ഇതാണ്, അവിടെ വന്നാലൊക്കെ നല്ലതാണ്. നിർബന്ധമില്ല ഒന്നിനും ഭഗവാന്. സർവ ജ്യോതിസുകളുടെയും ജ്യോതിസാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതുമാണ്. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവുമാണ്. സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. 19. ക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് ഉപസംഹരിച്ച് പറയാണ് ഇവിടെ. കർമ്മക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എൻ്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഈശ്വരനെ അറിയാൻ ശ്രമിക്കണം. അതിനായിട്ട് ആഗ്രഹങ്ങളെയൊക്കെ ഇല്ലാതാക്കുക, ആ സത്യത്തിനെ ഉൾക്കൊണ്ട് ജീവിക്കാൻ സാധിക്കുക. അങ്ങനെ ക്രമേണ ഭഗവാനെ അനുഭവിച്ചിട്ട് ഭഗവാനില് ലയിക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ശരീരത്തെ അറിയുന്ന ജീവാത്മാവും പരമാത്മാവുമാണ്. മദ്ഭക്ത. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനവും ജ്ഞാനം സമ്പാദിക്കുന്ന പ്രക്രിയയും. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടതാണ്. ജ്ഞാനത്തിന്റെ ഡിവിഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ചോദ്യങ്ങൾക്ക് 1-2 ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. പ്രകൃതി പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം വിശദീകരിക്കുന്നു. ഭൗതിക പ്രകൃതി ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. പുരുഷന്റെ ശക്തി സ്വരൂപയായിട്ടുള്ള പ്രകൃതി അതും അനാദി തന്നെയാണ്. പ്രപഞ്ച ശക്തിക്ക് ആധാരമായിട്ടുള്ള ആ ശക്തി ഉണ്ട് എന്നുള്ളതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയണം. ഇപ്പൊ തിരമാല, അതിന്റെ സ്വഭാവത്താലെയാണ് തിരമാല എന്നറിയപ്പെടുന്നത്. അതും കടല് തന്നെയാണ് അല്ലെ. പ്രകൃതി പുരുഷനിൽ ലയിച്ചിരിക്കുമ്പോൾ അത് പ്രളയം, അത് ചലിച്ചു വരുമ്പോൾ സൃഷ്ടി എന്ന് പറയും. അങ്ങനെ ഉള്ള വ്യത്യാസം മാത്രമാണ് അതിനുള്ളത്. നിശ്ചലമായിരിക്കുന്ന ആ പുരുഷന്റെ ശക്തി ചലിക്കുമ്പോ നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നതാണ് പ്രകൃതി. പ്രപഞ്ച അനുഭവത്തില് പ്രകൃതിയുടെയും പുരുഷന്റെയും പങ്ക് എന്താണ് എന്നാണ് ഇവിടെ 21ാമത്തെ ശ്ലോകം പറയണത്. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതു രുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ്. ഈ ലോകത്തിൽ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. ഞാൻ എന്നുള്ള ആ വ്യക്തിബോധം ഉണ്ടല്ലോ, അതൊരു മൂടുപടാണ്. അതാണ് ശരിക്കും എല്ലാം അനുഭവിക്കുന്നത് എൻ്റെ ഉള്ളിലുള്ള പുരുഷൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ശരീരവും ജീവനും തന്ന ഭഗവാൻ നമ്മെ നോക്കുന്നുണ്ടാവും അല്ലെ, നമ്മെ ശ്രദ്ധിക്കും. ഭൗതികതയില് മായയില് നമ്മൾ എന്താ ചെയ്യണേ? ഭഗവാനെ സ്മരിക്കണില്ല, തിന്നുക ഉറങ്ങുക അതൊക്കെ ചെയ്തിങ്ങനെ പോവാണ്. ഈ അന്ധൻ എന്നെ ഒരിക്കൽ പോലും സ്മരിക്കണില്ലല്ലോ എന്നാണ് ഭഗവാൻ വിചാരിക്കണേ. അപ്പൊ നമുക്കും ഭഗവാന് പ്രിയരാവണല്ലേ. പ്രിയ ഭക്തർ എങ്ങനെയുള്ളവരാന്ന് കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു. നമുക്കും അതുപോലെ ആവണം. അതല്ലേ ഈ വിശിഷ്ട ജന്മത്തിന്റെ ഉദ്ദേശം. നമുക്ക് അതുപോലെ വേണം ചെയ്യാൻ. നിത്യ ശുദ്ധ ബുദ്ധ ആ പുരുഷന് സുഖ ദുഃഖങ്ങളില്ല. പിന്നെ എങ്ങനെയാണ് ജീവൻ ഇതെല്ലാം അനുഭവിക്കണേ എന്നാണ് 22ാമത്തെ ശ്ലോകം പറയണത്. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദ് അസദ്യോ നിജന്മസ്സു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഉള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. മഹാകാശം, ഘടാകാശം എന്ന് പറയും. ഘടം എന്നുള്ള ഒരു ഉപാധി പൊട്ടിപ്പോയാല് ഈ ആകാശം എന്ന് പറഞ്ഞാൽ ഈ സ്പേസ് ആണ് അല്ലെ. സംസ്കൃതത്തിൽ പറയുമ്പോഴ് ഒരു കുടം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടത്തിന്റെ അകത്തും ഉണ്ട് സ്പേസ് അല്ലെ, ഈ ചുറ്റും ഉണ്ട് സ്പേസ്. ഈ ഘടം പൊട്ടിപ്പോയാലോ അപ്പൊ ഘടാകാശം മഹാകാശത്തിലേക്ക് ചേരും അല്ലെ. അപ്പൊ അതുപോലെയാണ് നമ്മുടെ മരണത്തോടെ ഈ ജീവൻ പരമാത്മാവിനെ ലക്ഷ്യമാക്കിയിട്ട് നീങ്ങാണ്. ഘടാകാശം പോലെ നമ്മുടെ ഉള്ളിലത്തെ ജീവൻ ഈ പുരുഷന്റെ ആ ത്രിഗുണ സംബന്ധത്താലെ ആണ് ഈ ജീവന് സുഖദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോ മരണത്തോടെ എന്താ സംഭവിക്കണേ? ജീവാത്മാവ് പരമാത്മാവിലേക്ക് ചേരുകയാണ് ചെയ്യണത്. ജീവനാണ് എല്ലാം അനുഭവിക്കുന്നത് എന്ന് ലോകത്തിന് തോന്നുകയാണ്. എന്നാൽ അങ്ങനെയല്ല ശരിക്കും. ഇപ്പൊ സൂര്യൻ ഒരു പാത്രത്തില് വെള്ളം വെച്ചിട്ടുണ്ട്. ആ സൂര്യന്റെ നിഴല് പ്രതിബിംബം അവിടെ കാണും അല്ലെ. അതുപോലെയാണ് അത് ഒറിജിനൽ അല്ല അല്ലെ, പ്രതിബിംബമാണ്. എന്താ പറയണേ? ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഇത് നമ്മൾ ഇപ്പൊ പറഞ്ഞത് തന്നെയാണ് ഇവിടെ പറഞ്ഞേക്കണേ. 23ാമത്തെ ശ്ലോകത്തില് നമ്മുടെ ചിന്തകളെ എങ്ങനെ മാറ്റിയാല് നമുക്ക് ഈശ്വരനെ അനുഭവിക്കാൻ സാധിക്കുമെന്നാണ്. ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്ത മഹേശ്വര പരമാത്മേ ബിജാത്യുക്തോ ദേഹേസ്മിൻ പുരുഷപരാ. പരമാത്മാവിന്റെ ആ പ്രതിബിംബമായിട്ടുള്ള ജീവാത്മാവ് അല്ലെ, ജലത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യനെ പോലെ എപ്പോഴും ഈശ്വരനെ മനനം ചെയ്തിട്ട് നമ്മുടെ മനസ്സ് ശുദ്ധീകൃതമാക്കുക. അപ്പൊ നമ്മുടെ മനസ്സിലെ ഈശ്വരൻ ഇങ്ങനെ തെളിഞ്ഞു വരും എന്നാണ്.
അപ്പൊ ഇന്ദ്രിയാതീതനായിട്ടുള്ള ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായിട്ടുള്ള ആ പരമപുരുഷനെ പരമാത്മാവ് എന്ന് നമ്മൾ പറയും. ഈശ്വരനോട് അടുക്കുമ്പോൾ ആ വിവേക ബുദ്ധി ഉണ്ടാവും ഓരോരുത്തർക്കും. ജ്ഞാന കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് റെഗുലേറ്റ് ചെയ്ത് നിർത്താനാവും. അതാണ് ഭർത്ത എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണേ. ക്ഷേത്രം, ക്ഷേത്രജ്ഞനൊക്കെ എന്താണെന്ന് അറിഞ്ഞു. അങ്ങനെ നമ്മുടെ ജീവൻ വ്യക്തിബോധത്തോടെ അങ്ങനെ സംസാരിക്കുകയാണ്. എന്തെങ്കിലും സന്തോഷം ഉണ്ടാവുമ്പോൾ സാക്ഷിയായിട്ട് ചോദിക്കുക, അല്ലെ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, എന്താ ഇന്ന് ഇത്ര സന്തോഷം, അല്ലെ? സാക്ഷിഭാവത്തില് മുന്നേറുക. അതാണ് ഉപദ്രഷ്ട. സാക്ഷിക്ക് അപ്പൊ ബോധ്യാവും. സാക്ഷിയുടെ അനുവാദം ഉണ്ടെങ്കിലേ പിന്നെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുള്ളൂ എന്നുള്ള മനസ്സിലാവും. ആ സാക്ഷി പറയുന്നത് അനുസരിക്കുമ്പോൾ അതാണ് അനുമന്ത എന്ന് പറഞ്ഞാല് എല്ലാം ശരിയായിട്ട് വരുന്നതായിട്ട് അപ്പൊ നമുക്ക് അനുഭവപ്പെടും. അപ്പൊ പ്രപഞ്ചത്തിന് അപ്പുറത്തുള്ള ആ പരമാത്മാവിനെ സ്വയം നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. 24-ാമത്തെ ശ്ലോകം. പ്രകൃതിയും പുരുഷനെയും ശരിയായി മനസ്സിലാക്കിയവൻ ഭഗവാൻ എന്നുള്ള സത്യവും അറിയും. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇപ്പോ നമ്മുടെ മനസ്സ് ഒരു പാലാണ് വിചാരിക്കുക, അതില് ഭക്തിയാകുന്ന ഉറ തൊടുക, അങ്ങനെ മനനമാകുന്ന കടകോൽ കൊണ്ട് കടയുക. അപ്പൊ വെണ്ണ കിട്ടും, അല്ലെ? ആ മനസ്സ് വെണ്ണ വേറിട്ട് നിൽക്കും. അഹങ്കാരം തീർന്ന ആ ചിത്തം ആണത് ഉദ്ദേശിക്കണേ. അത് ഭഗവാൻ കൊണ്ടുപോകുന്നു. ചിത്തചോരൻ, അല്ലെ? വെണ്ണക്കള്ളൻ എന്നൊക്കെ പറയണില്ലേ? അതാ ഇതിനെയാണ് പറയണത്. നമ്മുടെ ആ ഹൃദയം ഉണ്ടല്ലോ, അത് ഭഗവാന് സമർപ്പിക്കുക, ഭഗവാൻ കൊണ്ടുപോകുക. അപ്പൊ ശരിയായ അനുഭവജ്ഞാനം, അതാണ് മുക്തി എന്ന് പറയണത്. തത്വത്തെക്കുറിച്ച് അറിഞ്ഞവര് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ജീവസത്ത പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം മനസ്സിലാക്കണം. ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കണം. അതാണ് ശരിയായ ജ്ഞാനം. ജ്ഞാനത്തിന്റെ ലക്ഷ്യം എന്താണ്? ജീവാത്മാവ് യാദൃച്ഛികമായി ഭൗതിക ജീവിതത്തിൽ വീണുപോയതാണെന്ന സത്യമറിയല്. അപ്പൊ നമ്മള് ഇവിടെ വന്നിട്ടുള്ളത് എന്താണ്? യാദൃച്ഛികമായിട്ടാണ് എന്നാണ്. 25-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞനെ ശരിയായി അറിയാനുള്ള ഉപാധികള് വീണ്ടും പറഞ്ഞു തരികയാണ്. വ്യക്തികൾ പലതരത്തിലുള്ള രീതികളാണ് അവലംബിക്കണത്. ചിലര് ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണും. മറ്റു ചിലരോ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പൊ ഗുരുവാക്യങ്ങളെ ശ്രദ്ധയോടെ മനനം ചെയ്തിട്ട് സത്യം കണ്ടെത്താം. നമുക്ക് കർമ്മയോഗം കൊണ്ട് ചിത്തശുദ്ധി നേടിയിട്ട് ധ്യാനത്തിലൂടെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കർമ്മയോഗത്തിലും താഴെ തലത്തിലുള്ളവര് എങ്ങനെയാണ് സത്യത്തിനെ അറിയുന്നത്? ആണ് അടുത്ത ശ്ലോകം പറയുന്നത്. ആത്മീയ ജീവിതത്തില് വിശ്വസിക്കുന്നവര് ധ്യാനം ചെയ്യും. ചിലര് ധ്യാനം കൊണ്ട് പരമാത്മാവിനെ അറിയും. സാഖ്യയോഗം കൊണ്ട് മറ്റു ചിലര്, കർമ്മയോഗം കൊണ്ട് വേറെ ചിലവര്. പരമപുരുഷനായ ഭഗവാന്റെ ഭക്തന്മാർ മാത്രമാണ് ആത്മീയ ജ്ഞാനത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയാം. ഈ ഭൗതിക പ്രകൃതിക്ക് അപ്പുറം ആധ്യാത്മിക ലോകവും സർവജീവികളിലും പരമാത്മാവ് രൂപേണ വാണരുളുന്നു. ബദ്ധജീവാത്മാക്കള് 2 തരക്കാരാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നാസ്തികര്, ഭഗവാനെ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. 26-ാമത്തെ ശ്ലോകം പറയണത്, പിന്നെയും ചിലരുണ്ട് വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവര്. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. ഈശ്വരനെ കുറിച്ച് കേൾക്കുക, അത് തന്നെ ആത്മവിദ്യയിലേക്ക് നമ്മളെ നയിക്കും. ആത്മീയ തലത്തില് കുറച്ചു പുറകിലായാലും അവർക്കും ജനിമൃതികളെ കടക്കാനാവും എന്നിവിടെ പറയാണ്. ഈ ലോകത്ത് അറ്റാച്ച്ഡ് ആവാതെ പുറകോട്ട് വന്നിട്ട് മൃത്യുവിനെ കടന്ന് അമൃതത്വത്തിലേക്ക് മുന്നേറാം എന്നാണ് ഇവിടെ പറയണത്. ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം. പരമാത്മാവിനെയും ജീവാത്മാക്കളെയും ഭൗതിക പ്രകൃതിയെയും അവയുടെ ശരിയായ വീക്ഷണകോണിൽ കാണാൻ കഴിയുന്ന ഒരാൾ ജ്ഞാനത്തിന്റെ കണ്ണുകളാൽ കാണുന്നു.
പരമമായ സത്യത്തിനെ പറയാണ്. പരമമായ സത്യം എന്താണ്? ഭാരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്ന് ഉളവായതാണ് എന്നാണ്. ഇവിടെ എല്ലാം ജീവനുള്ളവയാണ്. വെറും ഒരു കല്ലിൽ പോലും ഈശ്വരൻ ഉണ്ട് എന്നാണ് നമ്മൾ പറയാ അല്ലെ. പ്രകൃതിയും പുരുഷനും ചേർന്നതാണ് അത്. ചലിക്കുന്നത് ചലിക്കാത്തത് എല്ലാം ജീവനുള്ളതാണ്. ക്ഷേത്രജ്ഞ സംയോഗമുണ്ട്. എല്ലാറ്റിന്റെയും ഈശ്വര ചൈതന്യം അത് നമുക്ക് കണ്ടറിയാൻ സാധിക്കണം. ഇങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ കാണാനാവുന്നവൻ ജ്ഞാനിയാണ് എന്നാണ് അടുത്ത ശ്ലോകത്തില്. ഇവിടെ കാണപ്പെടുന്നത് ചരമായതും അചരമായതും ക്ഷേത്രജ്ഞനും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുളവായതാണ്. എല്ലാറ്റിലും ഈശ്വരനെ കാണാൻ 28ാമത്തെ ശ്ലോകം. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരം വിനശ്യൽ സ്വവിനശ്യന്തം യ പശ്യതി സ പശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. യഥാർത്ഥ ജ്ഞാനി ആരാണ്? സർവശരീരങ്ങളിലും ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെയും കാണുക. അതുപോലെ നശ്വരമായിട്ടുള്ള ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല. അക്കാര്യം മനസ്സിലാക്കുന്ന ആളാണ് യഥാർത്ഥ കാഴ്ച വീക്ഷണകോണിലൂടെ നോക്കുന്ന ആള് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. യഥാർത്ഥ ജ്ഞാനി ആരാണ്? ഈ മൂന്നിന്റെയും ബന്ധം മനസ്സിലാക്കുക. ശരീരം, അതിന്റെ ഉടമ ജീവാത്മാവ്, ജീവാത്മാവിന്റെ സുഹൃത്തായ പരമാത്മാവ്, ഇത് തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുക. ശരീരം നശിക്കുമ്പോഴും ഈ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ജ്ഞാനി. ഈശ്വരനെ സർവത്ര കാണുന്നയാൾക്ക് തൻ്റെ ഉള്ളിലും ഈശ്വരനുണ്ട് എന്ന് ഉറപ്പാവും. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. ഭഗവാനോട് അടുക്കാൻ തടസ്സമായ ഏതെങ്കിലും സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയെടുത്താൽ മതി. അങ്ങനെ അനുഭവപ്പെട്ട പ്രകൃത്യാ ചെയ്യേണ്ട കർമ്മങ്ങള് സാക്ഷിഭാവത്തിൽ നോക്കി കണ്ടിട്ട് ചെയ്യണം. അതാണ് 30ാമത്തെ ശ്ലോകം പറയണത്. ജീവജാലങ്ങളുടെ നിലവിലെ അവസ്ഥ എന്താണ്? മനസ്സ് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആത്മീയ ജ്ഞാന മാർഗത്തിൽ പുരോഗമിക്കാം. യഥാർത്ഥ ദർശകൻ അങ്ങനെയാണ്. ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. ഭൗതിക ലോകത്തിലെ ജീവാത്മാവിനെ ബന്ധിപ്പിക്കുന്ന ഇന്ദ്രിയ സംതൃപ്തിക്ക് മനസ്സ് പൊതുവെ അടിമപ്പെട്ടിരിക്കുന്നു. ആത്മീയ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരാൾ സ്വയം സ്ഥിതി ചെയ്യുന്നു. യഥാർത്ഥ അറിവ് നേടുന്നത് എങ്ങനെയാണ്? പരമാത്മാവിനെയും ജീവാത്മാവിനെയും പ്രകൃതിയുമായുള്ള അവയുടെ ബന്ധത്തെയും ഒക്കെ കുറിച്ച് ശരിയായ ജ്ഞാന സമ്പാദനം അത് തന്നെ. 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? ഭൗതിക ആത്മജ്ഞാനിയുടെ തലം അതെന്താണെന്നാ പറയണേ? ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ആത്മാവ് വെറുതെ ഇരിക്കുക, സാക്ഷി രൂപത്തിൽ ഇരിക്കണേ ഉള്ളൂ. 31. ഈ പ്രപഞ്ചത്തിലെ ഈശ്വര സാന്നിധ്യം അനുഭവിക്കുന്നതിലും എളുപ്പം തൻ്റെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെ എന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. അപ്പൊ വിവേകശാലിയായിട്ടുള്ള മനുഷ്യൻ എന്താ ചെയ്യണേ? ഈ ഭൗതിക ശരീരത്തിന്റെ അടിസ്ഥാനത്തിലല്ല വ്യക്തിഭാവങ്ങളെ കാണുന്നത്. ഈ ആവിർഭാവം എന്തിൽ നിന്നാണ്? അല്ലെ, ആ പരമാത്മാവിൽ നിന്നാണ് അതിൻ്റെയൊക്കെ ആവിർഭാവം. ആ രൂപത്തിൽ കാണുമ്പോൾ അയാള് ബ്രഹ്മധാരണയിലെത്തിയ ആള് എന്ന് പറയും. ഈശ്വരനെ അവനവന്റെ ഉള്ളില് അനുഭവിക്കണം. അതാണ് ഗുരു പറയുന്നത്. യഥാർത്ഥ ദർശകന്റെ കാഴ്ചപ്പാട് ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. എപ്പോഴാണ് അവൻ ബ്രഹ്മധാരണയിലെത്തുന്നത്? ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുന്നു. അങ്ങനെ വ്യത്യസ്ത ശരീരങ്ങൾ കാരണമുള്ള ഭാവനയുടെ അഭാവമുണ്ട്. ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുന്നു.
വിശുദ്ധ പ്രജ്ഞനായി തന്നെ കൃഷ്ണാവബോധം വളർത്തുക എന്നതിന് അയാൾക്ക് കഴിയും. 32 ജീവികളുടെ ക്ഷേത്രമാണ് ശരീരം അല്ലെ. അതിന് ചൈതന്യം നൽകുന്ന ക്ഷേത്രജ്ഞൻ എങ്ങനെ ബന്ധമില്ലാതെ നിൽക്കാനാവുക? അതാണ് ഇവിടെ പറയണേ. അനാദിത്വാ നിർഗുണത്വാത് പരമാത്മായമവ്യയ ശരീരസ്ഥാപി കൗന്ദേയ ന കരോതി ന ലിപ്യത്തെ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ്. അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. വൈദ്യുതി കടത്തിവിടുന്നത് കൊണ്ട് ഫാൻ കറങ്ങണു അല്ലെ, ഫ്രിഡ്ജോ തണുപ്പ് നൽകണു. ഉപാധി വൈവിധ്യം അനുസരിച്ചിട്ട് വ്യത്യസ്തത ഉണ്ടാവുകയാണ് അല്ലെ. ഏകദേശം ഇതുപോലെയാണ്. വൈദ്യുതിയോ ഇവയോ ഒന്നും ബാധിക്കണില്ല വൈദ്യുതിനെ. അതുപോലെയാണ് ക്ഷേത്രജ്ഞൻ. ബന്ധമുണ്ട്, പക്ഷെ ബന്ധമില്ല എന്നുള്ള പോലെയാണ് ക്ഷേത്രജ്ഞന്റെ കാര്യം. ഭഗവാൻ ഒരു ഉദാഹരണം നൽകാണ്. 33-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? അന്തരീക്ഷം വേറെ, ആകാശം വേറെ. സ്പേസ്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. ആത്മാവ് വേറിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ദേഹത്തിൽ നിറഞ്ഞിരിക്കണ ചൈതന്യം ക്ഷേത്രജ്ഞൻ, എന്നാൽ ദേഹവുമായിട്ട് ഒരു ബന്ധമില്ല അല്ലേ. ആകാശം ഘടാകാശം പോലെ ആത്മാവിനോട് കുറച്ചെങ്കിലും സാമ്യത അത് ആകാശത്തിനാണ് ഉണ്ടാവുക. ആകാശം പോലെയാണ്. അപ്പൊ ഒരേ ഒരു പരമാത്മാവ് എങ്ങനെ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്നു? ഉദാഹരണത്തിലൂടെ പറയാണ്. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നുണ്ട്. അതുപോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താലെ പ്രകാശമാനമാക്കുന്നു അല്ലേ. ഈ തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ-1 ജീവാത്മാവിന്റെ വലിപ്പം. അങ്ങനെയുള്ള ആ സത്ത, പ്രജ്ഞ എന്നൊക്കെ പറയും. അത് സൂര്യൻ ഈ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെയാണ് ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നിട്ട് ആ മുഴുവൻ ശരീരത്തിനെയും പ്രകാശമാനമാക്കുകയാണ് അവബോധത്താലെ എന്ന് ക്ഷേത്രജ്ഞ വിഭാഗം ശരിയായി മനസ്സിലാക്കിയത്. അത് മാത്രം മതി പരമപദം ലഭിക്കാൻ എന്നാണ് ഈ അവസാനത്തെ ശ്ലോകത്തിൽ പറയണത്. ക്ഷേത്രജ്ഞയോരേവമന്തരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ചേ വിദുര്യാന്തിതേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. വെരി സിമ്പിൾ ആണ് അല്ലെ. അപ്പൊ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയാ അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണുക. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം എന്ന് ഒക്കെ അറിയാൻ സാധിക്കുന്ന ആള് പരമപദം പ്രാപിക്കും എന്നാണ്. അമാനിത്വം, അദംഭിത്വം അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ എല്ലാം മനസ്സിൽ നിന്നാ വരേണ്ടത് അല്ലെ, ശരീരം കൊണ്ടല്ല. ഉള്ളില് ഭഗവാനെ അറിയാനുള്ള ആ ആകാംക്ഷ, ആ ദാഹം, അത് സാധനയിലൂടെ അത് മനസ്സുകൊണ്ട് അനുഭവിക്കുക, സ്വാനുഭവം ഉണ്ടാവണം. അങ്ങനെ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. അപ്പോ ഈ ശരീരം ജഡമാണ് അല്ലെ. 24 മൂലകങ്ങളായിട്ട് അതിനെ വിശകലനം ചെയ്യാൻ സാധിക്കും. ഒരു സ്ഥൂലമായിട്ടുള്ള ആവിഷ്കാരമാണ് ശരീരം. മനസ്സും വൈകാരിക വൃത്തികളും ഒക്കെയോ സൂക്ഷ്മ ആവിഷ്കാരങ്ങളാണ്. ഈ 2 വിഭാഗങ്ങളുടെയും സങ്കലനാണ് ജീവലക്ഷണം എന്ന് പറയണത്. ഇവയ്ക്കെല്ലാം ഉപരി ഒരു ജീവാത്മാവുണ്ട്, പിന്നെ പരമാത്മാവും ഉണ്ട്. ജീവാത്മാവും പരമാത്മാവും രണ്ടാണ്. ജീവാത്മാവിന്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ പ്രവർത്തിപ്പിച്ചു പോരണത്. ഈ പ്രത്യക്ഷ പ്രപഞ്ച ഘടനയെ ജീവാത്മാവിന്റെയും ഭൗതിക മൂലകങ്ങളുടെയും സംയോഗ ഫലമായിട്ട് കാണാനും അതുപോലെ പരമാത്മാവിന്റെ സ്ഥിതി അറിയാനും സാധിച്ചവർക്കാണ് ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹതയുണ്ടാവുക. അപ്പൊ എല്ലാം മനനം കൊണ്ട് നമ്മൾ സാക്ഷാത്കരിക്കേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ. അപ്പോ ഈ അധ്യായം തന്നെ കുറച്ചൊരു ടഫായിട്ടുള്ള അധ്യായമാണ്.
ഒരു നല്ല ആധ്യാത്മിക ആചാര്യന്റെ സഹായത്തോടെ പഠിച്ചറിയേണ്ട ഒരു അധ്യായമാണിത്. ഈശ്വര സ്പർശമില്ലാത്തത് ഒന്നും ഇവിടെ ഇല്ല എന്നാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.